Hi, hello friends. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തമിഴ്നാട് സ്റ്റൈലിലെ ചിക്കൻ ബിരിയാണി. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റ് ആണ് ഈ ബിരിയാണിക്ക്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യണം. നമുക്ക് ചിക്കൻ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 2 സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 തക്കാളി 8 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 കപ്പ് പുതിനയില, 1 കപ്പ് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 പീസ് പട്ട, 2 ഏലക്ക, 3 ഗ്രാമ്പൂ, ബേ ലീഫ്, പിന്നെ കൈമ റൈസ് 750 ഗ്രാം നന്നായിട്ട് കഴുകിയതിന് ശേഷം 20 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി. ഈ ഗ്ലാസ്സിലാണ് ഞാൻ 3 ഗ്ലാസ് അരി എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തത് 750 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അരിയും 750 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കുക്കർ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒരു 100 ml ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഏലക്ക, ഗ്രാമ്പൂ, ബേ ലീഫ്. മസാല നന്നായിട്ട് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 സവാള ചേർത്ത് കൊടുക്കാം. സവാള ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഈ 4 എണ്ണം ചേർത്ത് കൊടുത്തത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ നമുക്ക് 5-6 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉള്ളൊരു ബിരിയാണി കൂടിയാണ്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പുതിനയില, 1 കപ്പ് മല്ലിയിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. പട്ട, ഗ്രാമ്പൂ, പെരിഞ്ജീരകം, ഏലക്കയെല്ലാം ചേർത്ത് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. 1 പിഞ്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞ കളർ നമുക്ക് ബിരിയാണിക്ക് ആവശ്യമില്ല, ബ്രൗൺ കളറിലാണ് ഈ ബിരിയാണി ഇരിക്കേണ്ടത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒരല്പം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല നമുക്ക് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വഴറ്റേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം തന്നെ നമുക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ഈ മസാലയിൽ ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് വഴറ്റണം. ആ മസാലയും തൈരിൻ്റെ പുളിപ്പും എല്ലാം ഈ ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഈ ചിക്കൻ ഈ മസാലയിൽ വഴറ്റിയെടുക്കണം. അപ്പം ചിക്കൻ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പം ഞാൻ അരി എടുത്തിരിക്കുന്ന ഈ ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു റേഷ്യോയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പ് അല്പം മുൻപിട്ട് നിൽക്കുന്ന പോലെ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ റൈസിന് കൂടെ ഈ ഉപ്പ് വരേണ്ടതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ ബിരിയാണിയുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് ഈ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഉപ്പ്, പുളി, എരിവ് എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കണം. ഇനി എരിവോ പുളിയോ ഒക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. റൈസ് ചേർത്ത് കൊടുത്ത് നമുക്ക് പതുക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഉടനെ കുക്കർ മൂടി വെച്ച് വിസിൽ വെക്കാറില്ല. ഈ അരിയും നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഞാൻ മൂടി വെച്ച് വിസിൽ വെക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. കുക്കർ മൂടി വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലാണ് നമ്മളിത് വെക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് സ്റ്റീം കയറ്റണം. അതിനുശേഷം നമ്മളിത് ഓഫ് ചെയ്ത് വെക്കുക. സ്റ്റീം നന്നായിട്ട് പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ റൈസിൻ്റെ വേവ് കറക്റ്റ് ആയിരിക്കും. ചിക്കനും നന്നായിട്ട് വേകും, അതുപോലെ തന്നെ റൈസും നല്ല പാകത്തിന് വെന്തിരിക്കും. ഇതുപോലെ സൈഡിൽ നിന്ന് വേണം ഈ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറികളോ ഒന്നും ആവശ്യമില്ല. ഒരു തൈര് പച്ചടി ഉണ്ടെങ്കിൽ ഇതുമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായല്ലോ. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ.